എല്ലാവർക്കും തന്നെ ആക്ഷൻ ഗഡ്രാമയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ആണെങ്കിൽ പോലും ടൊവിനോ തോമസ് നായകനായി വരുന്ന മിന്നൽ മുരളിയും അതിനോടൊപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാരൻ നായകനായി വരുന്ന കടുവ എന്ന സിനിമയുടെയും ഒഫീഷ്യൽ ട്രെയിലറും ടീസറും ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. ട്രെയിലറിന്റെയും ടീസറിന്റെയും ഏറ്റവും പുതിയ റിവ്യൂസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്യുകയും ടൊവിനോ തോമസ് നായകനായി വരുന്ന ഏറ്റവും പുതിയ സിനിമയാണ് മിന്നൽ മുരളി. നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിലെ തന്നെ ആദ്യത്തെ സൂപ്പർ ഹീറോ സിനിമയാണ് മിന്നൽ മുരളി. ഈ വരുന്ന December 24 നെറ്റ്ഫ്ലിക്സിലൂടെ ഡയറക്റ്റ് റിലീസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. വമ്പൻ ഹൈപ്പ് സൃഷ്ടിച്ച ഒഫീഷ്യൽ ട്രെയിലർ ഏകദേശം 10 മില്യണിലധികം വ്യൂസ് ആയിരുന്നു നേടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് 53 സെക്കൻഡ് ദൈർഘ്യമുള്ള രണ്ടാമത്തെ ട്രെയിലറും പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യ ട്രെയിലറിൽ ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്ന ജെയ്സൺ എന്ന കഥാപാത്രത്തിന് മിന്നൽ ഏറ്റതിനു ശേഷമുള്ള എങ്ങനെയാണ് തനിക്ക് അമാനുഷിക ശക്തി ഉണ്ടെന്ന് മനസ്സിലാകുന്ന ട്രെയിലർ ആയിരുന്നുവെങ്കിൽ, രണ്ടാമത് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ട്രെയിലർ വില്ലന് വേണ്ടിയുള്ളതാണ്. വില്ലന്റെ നീചമായ പ്രവൃത്തികളും അതിനോടൊപ്പം തന്നെ വില്ലന്റെ വില്ലത്തരം കാണിക്കുന്ന ഒരു തരം ട്രെയിലർ തന്നെ എന്ന് പറയാം. ഈ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ സിനിമയുടെ ക്ലൈമാക്സിൽ എന്തോ ഒരു വലിയ കാര്യമാണ് നടക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മിന്നൽ മുരളിയും അതിനോടൊപ്പം തന്നെ വില്ലനും തമ്മിൽ നല്ലൊരു ഫൈറ്റ് സീനും നടക്കാൻ പോകുകയാണെന്ന് ഇതെല്ലാം തന്നെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എനിക്ക് ഈ ഒരു ട്രെയിലർ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമന്റ് അറിയപ്പെടും. രണ്ടാമതായി ഇന്ന് പുറത്ത് വന്ന മറ്റൊരു സിനിമയുടെ ടീസറാണ് ഷാജി കൈലാസ് സംവിധാനം ചെയ്യുകയും പൃഥ്വിരാജ് സുകുമാരൻ നായകനായി വരുന്ന കടുവ എന്ന സിനിമയുടെ ടീസർ. ഒന്നും പറയാനില്ല, വേറെ ഒരു രക്ഷയുമില്ലാത്ത ടീസർ എന്ന് തന്നെ പറയണം. പൃഥ്വിരാജ് സുകുമാരന്റെ ഒരു മാസ് കഥാപാത്രം തന്നെയാണ് ഈ ഒരു ടീസറിലൂടെ കാണിച്ചിട്ടുള്ളത്. 57 സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസർ ആരംഭിക്കുന്നത് തന്നെ ഇന്നലെ പുറത്തുവിട്ട പോസ്റ്ററിലെ ടാഗ് ലൈനോടാണ്. കണ്ണിന് കണ്ണും പല്ലിന് പല്ലും, അതാണ് കടുവയുടെ നിയമം എന്ന് പറഞ്ഞു തുടങ്ങുന്ന പൃഥ്വിരാജിന്റെ ശബ്ദത്തോടെയാണ് ടീസർ ആരംഭിക്കുന്നത്. ഈ ഒരു ടീസറിലെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസംശയം നമുക്ക് പറയാൻ സാധിക്കും, അത് പൃഥ്വിരാജ് സുകുമാരൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഫൈറ്റ് സീനാണ്. നല്ലൊരു ഗംഭീര ഫൈറ്റ് സീൻ തന്നെയാണ് ടീസറിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇന്ന് പുറത്തു വന്ന അപ്ഡേറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കടുവ എന്ന സിനിമയുടെ ടീസർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊരു ടീസറാണ് അല്ലെങ്കിൽ ട്രെയിലറാണെന്ന് തീർച്ചയായും കമൻ്റായി രേഖപ്പെടുത്തുക. 2022 വരുന്ന കടുവയ്ക്ക് വേണ്ടിയാണോ അതോ മിന്നൽ മുരളിക്ക് വേണ്ടിയാണോ കാത്തിരിക്കുന്നതെന്ന് തീർച്ചയായും കമൻ്റായി രേഖപ്പെടുത്തുക.